ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന ഉണ്ടൻ പൊരിയുടെ റെസിപ്പിയുമായിട്ടാണ്. ചിലരിതിന് സ്വീറ്റ് ബോണ്ട എന്നും പറയും. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കിതിന് വേണ്ടിയിട്ട് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അതായതൊന്ന് പൊടിച്ചെടുത്തതാണ്. അതൊരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഉരുക്കിയെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. തണുത്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതിൽ അഴുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പഴം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിന് ഏറ്റവും നല്ലത് പാളയൻകുടൻ പഴമാണ്. അപ്പോൾ എനിക്കത് കിട്ടാത്തത് കൊണ്ട് ഞാനിവിടെ റോബസ്റ്റ പഴം പോലുള്ളൊരു പഴമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്കയുടെ കുരു ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ നല്ല ജീരകം, അരക്കപ്പ് ശർക്കര ഉരുക്കിയെടുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിത് അരിച്ചെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ ആട്ട ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്നതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ബാക്കിയുള്ള ശർക്കര പാനിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ശർക്കര പാനി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാണ് നമുക്ക് വേണ്ടത്. ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അരക്കപ്പ് തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നെയ്യിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മാവ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മാവ് കോരിയെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൈ ഒന്ന് നനച്ചതിന് ശേഷം മാത്രം ഇത് ഓരോ ബോൾസ് ആയിട്ട് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഇത് ഫ്രൈ ചെയ്തെടുക്കാവുള്ളൂ. അതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ അത് പെട്ടെന്ന് കരിഞ്ഞും പോകും. അതിൻ്റെ അകം വെന്ത് കിട്ടുകയില്ല. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്കിതിന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് ബ്രൗൺ കളറാവാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. കാരണം ശർക്കരയൊക്കെ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു അതിൻ്റെ കളർ ഒന്നുകൂടി ചേഞ്ച് ആവും, ഒന്നുകൂടി ഡാർക്ക് കളറായിട്ട് വരും. ഇപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ എണ്ണയിൽ നിന്ന് മാറ്റി ഒരു പേപ്പർ ടവലിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ബാക്കിയുള്ള എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഉണ്ടൻ പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.